നമസ്കാരം. ഗീതാമൃതത്തിലേക്ക് സ്വാഗതം. ഗീതയുടെ ആഴമേറിയ അർത്ഥ തലങ്ങളിലേക്ക് നാം ഇറങ്ങാൻ തുടങ്ങുകയാണ്. മനുഷ്യജീവിതത്തെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രസക്തമായ തത്വചിന്തകൾ ഗീതയിൽ തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ അകക്കാമ്പിനെ കണ്ടെത്തുമ്പോഴാണ് അത് ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്നത്. ആ അകക്കാമ്പിനെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാകാം സാധാരണ ജനങ്ങളിൽ നിന്നും ജനജീവിതത്തിൽ നിന്നും ഇപ്പോഴും ഗീത അകന്നു നിൽക്കുന്നതും. അകൽച്ച ഇല്ലാതാക്കാനാണ് നമ്മുടെ ശ്രമം. ജീവിതത്തിലേക്ക് ഗീത ഇറക്കി കൊണ്ടുവരണം. അതിനുള്ള ആദ്യത്തെ ചൂട് നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവണം. പാരായണത്തെ നമുക്ക് പ്രായോഗിക തലത്തിലേക്ക് ഇറക്കി കൊണ്ടുവരാനുള്ള ആ ഒരു ശ്രമം നമുക്ക് എന്നത്തെയും എന്ന പോലെ ഇന്നും തുടരാം. ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം നമ്മൾ കേട്ടതുപോലെ ജനനം മരണം എന്ന വലിയ പ്രതിഭാസം. അതിൻ്റെ രഹസ്യത്തിലേക്ക് നമുക്ക് ഇന്നിറങ്ങിച്ചെല്ലാം. ആത്മാവും ശരീരവും രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം, വ്യത്യസ്തമായ സത്തകളുണ്ടെന്നറിയാം. എന്നാൽ ഇത് രണ്ടിൻ്റെയും വിവേചനം എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുന്നത്? ഇതിൽ ഞാൻ ആരാണ്? ജനിക്കുന്നത് ആരാണ്? മരിക്കുന്നത് ആരാണ്? അതിൻ്റെ ഇടയിലുള്ള ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? ഇത് മനസ്സിലാക്കിയാൽ ജീവിതം സാർത്ഥകമാവും. ഇന്നത്തെ ചർച്ചയിലും പതിവ് പോലെ നമ്മെ നയിക്കുന്നത് ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലെ ആദരണീയ രാജയോഗിനി ബ്രഹ്മകുമാരി പങ്കജ് ബെഹനാണ്. ബെഹൻജി, ഇന്നത്തെ ചർച്ചയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഓം ശാന്തി. ഇന്ന് നമ്മൾ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം ചർച്ചയ്ക്കെടുക്കുന്നു, ജനനവും മരണവും. അത് പറയുമ്പോൾ തന്നെ ആത്മാവ്, ശരീരം എന്നീ വാക്കുകൾ നമ്മൾ ഗീതയിൽ ഉടനീളം കേൾക്കുന്നു. ഞാൻ ചിന്തിക്കുമ്പോൾ, ഞാൻ ഒരു വ്യക്തിയാണ്, ഞാൻ പല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, എൻ്റെ ഉള്ളിലൊരു ആത്മാവുണ്ട് എന്ന് ഗീത ഉറപ്പ് നൽകുന്നു, ഭഗവാൻ ഉറപ്പ് നൽകുന്നു. ആ ആത്മാവ് നശിക്കുന്നില്ല എന്ന് നമ്മളോട് വീണ്ടും വീണ്ടും പറയുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ അതിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിനെ ഏത് രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം? പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ പറയാറ്, എൻ്റെ ആത്മാവ്, ഞാൻ മരിച്ച എൻ്റെ ആത്മാവിന് എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ എൻ്റെ ആത്മാവ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ശരീരം എന്നാകും അർത്ഥം. അതുകൊണ്ട് ആത്മാവിനെ കുറിച്ച് അറിയുന്നവർ പോലും ഞാൻ ആത്മാവ്, എൻ്റെ ശരീരം എന്ന് സ്പഷ്ടമായിട്ട് മനസ്സിലാക്കുന്നില്ല. എൻ്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ ഞാൻ ദേഹം എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. ദേഹത്തിനകത്ത്, അതായത് ഞാൻ ശരീരമാണ്, എൻ്റെ ഉള്ളിൽ ആത്മാവുണ്ട്, അങ്ങനെയല്ലേ ശരിക്കും ഗീതയും പറയുന്നത്? ആ അതെ. പക്ഷേ ഞാൻ ആത്മാവാണ് എൻ്റെ ദേഹം, അല്ലാണ്ട് ഞാൻ ശരീരം എൻ്റെ ആത്മാവ് എന്ന പ്രയോഗം തന്നെ തെറ്റാണ്. അപ്പൊ ചോദ്യമേ അവിടെ തെറ്റായി, മനസ്സിലാക്കുന്ന രീതിയെ തെറ്റായി കഴിഞ്ഞാൽ. അതിൽ ഈ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം അതാണെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ എല്ലാവരുടെയും സംശയം, ഒരുപാട് കാലം എൻ്റെ മനസ്സിൽ ഉള്ള സംശയം, അങ്ങനെയാണെങ്കിൽ ഈ ആത്മാവിനെ തിരിച്ചറിയുന്നത് ആരാണ്? എൻ്റെ ഉള്ളിൽ ആത്മാവുണ്ടെങ്കിൽ അതിനെ തിരിച്ചറിയുന്ന ആള്, എൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ, എൻ്റെ ഉള്ളിൽ ആത്മാവുണ്ടെന്ന് പറയുമ്പോൾ ശരീരത്തിനുള്ളിൽ ഞാൻ വേറെ ആയി. അതെ. അപ്പൊ ഞാനാണ് ആത്മാവ് എന്ന് മനസ്സിലാക്കണം. ഇനി ആത്മാവ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ ബാംഗ്ലൂരിലെ ലാൽബാഗ് വലിയൊരു പാർക്ക് ഉണ്ടല്ലോ, രാത്രി 9 അനൗൺസ്മെൻ്റ് ചെയ്യും. 10 മുമ്പ് എല്ലാ സന്ദർശകരും പാർക്ക് വിടണം എന്ന് പലവട്ടം അനൗൺസ് ചെയ്യാറുണ്ട്. 10 വാച്ച്മാൻ ഓരോ ഗേറ്റായിട്ട് ലോക്ക് ചെയ്ത്, ഓരോ ലൈറ്റായിട്ട് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത്, 11 അദ്ദേഹം വീട്ടിൽ പോകുമ്പോൾ ഒരു ദിവസം അതുപോലെ ഗേറ്റൊക്കെ അടച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇങ്ങനെ വരുമ്പം 10:30 അദ്ദേഹം കണ്ടു, ഒരൊഴിഞ്ഞ മൂലയിൽ ഒരു സിമെൻറ്റ് ബെഞ്ചിൽ ഒരു അപ്പൂപ്പനിരുന്നിട്ട് ആകാശത്ത് കണ്ണു നട്ട് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വാച്ച്മാന് ദേഷ്യം വന്നു,
ഒമ്പത് തൊട്ട് അനൗൺസ്മെൻ്റ് തുടങ്ങിയത് മണി ഇപ്പോൾ 10:45 എന്തെടുക്ക ഈ മനുഷ്യൻ അടുത്ത് പോയിട്ട് ഗർജിച്ചു ഹു ആർ യു വൈ ആർ യു ഹിയർ എന്ന് പൊട്ടിത്തെറിച്ചു അപ്പോഴാണ് ആ അപ്പൂപ്പന് ഈ ലോകത്തിന് ഓർമ്മ വന്നത് അദ്ദേഹം പറഞ്ഞു സഹോദര വളരെ സില്ലിയായിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ അങ്ങ് എന്നോട് ചോദിച്ചത് നിങ്ങൾ ആരാണ് എന്തെടുക്കുകയാണ് ഈ ചോദ്യത്തിന് മറുപടിയാണ് കഴിഞ്ഞ 75 കൊല്ലമായിട്ട് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതുവരെ എനിക്ക് ഇതിന് മറുപടി കിട്ടിയിട്ടില്ല അതുകൊണ്ട് ക്ഷമിക്കണം എനിക്ക് അങ്ങേക്ക് മറുപടി തരാൻ സാധിക്കില്ല എനിക്കൊരു അപേക്ഷയുണ്ട് അങ്ങേക്ക് അറിയുമെങ്കിൽ ദയവ് ചെയ്ത് എനിക്കൊന്ന് പറഞ്ഞു തരണേ അല്ലെങ്കിൽ എനിക്കെന്നറിയോ അന്നേ ഞാൻ പറഞ്ഞുതരാൻ സാധിക്കുള്ളൂ എന്ന് അപ്പം ഞാൻ ആരാണ് എന്ന ചോദ്യം കേൾക്കുമ്പം നമുക്ക് വളരെ സിമ്പിളാണെന്ന് തോന്നാറുണ്ട് ഒരു കൊച്ചുകുട്ടി പോലും മറുപടി പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് എന്ന് തോന്നാറുണ്ടെങ്കിലും 75 കൊല്ലം കാര്യമായിട്ട് തിരഞ്ഞാൽ പോലും മറുപടി കണ്ടുപിടിക്കാൻ പറ്റാത്ത വളരെ ഗഹനമായിട്ടുള്ളൊരു ചോദ്യമാണ് ഈ ഞാൻ ആരാണ് എന്ന ചോദ്യം എന്നർത്ഥം ആദ്യമായിട്ട് ശ്രീരാംഷ പരമഹംസനെ കാണാൻ വേണ്ടി അന്ന് നരേന്ദ്രൻ എന്ന പേര് വിവേകാനന്ദൻ്റെ നരേന്ദ്രൻ വന്നപ്പം ശ്രീരാംഷദേവൻ ഒരു റൂമിനുള്ളിൽ ഇരിക്കുകയായിരുന്നു നരേന്ദ്രൻ പോയിട്ട് കതവ് തട്ടി അപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ ചോദിച്ചു ആരാണ് പുറത്ത് നരേന്ദ്രൻ പറഞ്ഞു അതറിയാനാണ് സ്വാമി ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് ഈ മറുപടി കേട്ടപ്പോൾ തന്നെ ശ്രീരാമകൃഷ്ണദേവന് മനസ്സിലായി എൻ്റെ ശിഷ്യന്മാരിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ശിഷ്യനാകാൻ പോകുന്നത് ഈ കുട്ടിയായിരിക്കും എന്ന് ആളെ കണ്ടിട്ട് പോലുമില്ല പക്ഷേ ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ ശ്രീരാമകൃഷ്ണദേവൻ ആ വ്യക്തി സാധാരണക്കാരനല്ല നല്ല ചിന്തകനാണ് നല്ല അന്വേഷകനാണ് നല്ല ബുദ്ധിശാലിയാണ് അങ്ങനെയുള്ളൊരു വ്യക്തിയിൽ നിന്ന് മാത്രമേ ഇങ്ങനത്തെ ഒരു ചോദ്യം വരുള്ളൂ എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടൽ ശരിയാകുകയും ചെയ്തു സോക്രട്ടീസ് ലാസ്റ്റിൽ ശിഷ്യന്മാരുടെ ഇടയിൽ വിഷം കുടിച്ചിട്ട് ആണ് മരിക്കുന്നത് വിഷം കുടിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു മൈ ലെഗ്സ് ആർ ബിക്കമ്മിങ് നം ബട്ട് ഐ എം ലിവിങ് നൗ മൈ നീ ഹാസ് സ്റ്റാർട്ടഡ് ബിക്കമ്മിങ് നം സ്റ്റിൽ ഐ എം ലിവിങ് നൗ മൈ തൈ ഹാസ് സ്റ്റാർട്ടഡ് ബിക്കമ്മിങ് നം സ്റ്റിൽ ഐ എം ലിവിങ് ആഫ്റ്റർ സം ടൈം മൈ ഹാർട്ട് മേ സ്റ്റോപ്പ് മൈ ബ്രെയിൻ മേ ബിക്കം നിൽ സ്റ്റിൽ ഐ വിൽ ബി ലിവിങ് ഐ ആം ലിവിങ് ഐ ആം ലിവിങ് ഐ ആം ലിവിങ് എന്നാണ് അദ്ദേഹം അവസാനമായിട്ട് പറഞ്ഞ 3 വാക്കുകൾ അപ്പൊ അതിന്റെ അർത്ഥം എന്താ ഒരു ഭാഗത്ത് മരിക്കുന്നു എന്നും പറയേണ്ട മറുഭാഗത്ത് ജീവിച്ചിരിക്കുന്നു എന്നും പറയേണ്ടത് രണ്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം അപ്പം ശരീരം മരിച്ചാലും ആത്മാവിന് നാശമില്ല ആത്മാവിന് എന്നും നിലനിൽപ്പുണ്ട് എന്നർത്ഥം അതായത് എനിക്ക് നാശമില്ല കാരണം നമ്മൾ ആ രീതിയിൽ അതിനെ ഇപ്പോഴും നോക്കി കാണുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ ആത്മാവിനെ കുറിച്ച് എത്രയോ ഗീതയിൽ തന്നെ പറയുന്നു എത്രയോ ആത്മാവിനെ കുറിച്ച് കേട്ടാൽ അത്ഭുതത്തോടെ പറഞ്ഞാലും മനസ്സിലാക്കിയാലും യഥാർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിന്റെ രഹസ്യം ഒറ്റ വാക്കിലാണെന്ന് തോന്നുന്നല്ലേ ഞാൻ ആത്മാവാണ് ഞാൻ ശരീരത്തിലാണ് ഇരിക്കുന്നത് അവിടുന്ന് ആത്മജ്ഞാനം നമ്മൾ മനസ്സിലാക്കി പക്ഷെ ഇവിടെ വലിയൊരു ഒരു പ്രശ്നം നമ്മൾ ജീവിതത്തിൻ്റെ രീതിയിലേക്ക് വരുമ്പോൾ കാരണം നമ്മൾ ഗീതയെ നിത്യജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി എങ്ങനെ കാണാമെന്നാണ് നോക്കുന്നത് ബെഞ്ചി മരണം എല്ലാവർക്കും വലിയ ഒരു ഒരു പ്രശ്നം തന്നെയാണ് നമ്മൾ 1-2 എപ്പിസോഡിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു എങ്കിലും ഇപ്പം ഞാൻ ആത്മാവാണെന്ന് പറയുന്ന ഈ ജ്ഞാനം വെച്ച് മരണഭയം അല്ലെങ്കിൽ മരണത്തിൻ്റെ ദുഃഖം അതിനെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാൻ സാധിക്കും ആത്മാവാണ് ദേഹത്തേക്കാൾ പ്രധാനമെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ദേഹത്തിൻ്റെ വിയോഗത്തിൽ നമ്മൾ ഇത്രയധികം ദുഃഖിക്കുന്നത് ശാശ്വതമായിട്ട് നമ്മുടെ നിന്ന് പോയി എന്ന വിചാരം പക്ഷെ ആത്മാവ് എന്നുണ്ട് നിലനിൽപ്പുണ്ട് എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കണം അപ്പൊ നമ്മൾ പറയുന്ന പോലെ ഒരു മരണം നടക്കുന്നില്ല എന്നാണോ അതെ ഒരു ആത്മാവ് ശരീരമാകുന്ന വേഷം ഈ ലോകം ഒരു വലിയ നാടക സദസ്സാണ് നമ്മളൊക്കെ നടന്മാരാണ് എന്ന് എല്ലാ കലാകാരന്മാരും സാഹിത്യകാരന്മാരും പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇത് നമ്മുടെ വെറും റോൾ മാത്രമാണ് ആ ആത്മാവാകുന്ന നടൻ ദേഹത്തിൽ പ്രവേശിക്കുന്നതിനെയാണ് ജനനം എന്ന് പറയുന്നത് ഈ ദേഹം അതിന് ഉപയോഗിക്കാൻ പറ്റാണ്ടായി ഇനി ഒരു രീതിയിൽ ഇതിനെ കൊണ്ടുപോകാൻ പറ്റില്ല അപ്പം ആത്മാ ഈ ഈ ശരീരത്തെ കളഞ്ഞിട്ട് ഈ വേഷത്തെ കളഞ്ഞിട്ട് വേറെ വേഷം ധരിക്കാൻ വേണ്ടി പോവുകയാണ് അതിനെയാണ് മരണം എന്ന് പറയുന്നത് അതിൻ്റെ ഇടയിലുള്ളത് ആത്മാ ഈ ദേഹമാകുന്ന വേഷം ധരിച്ചിട്ട് തൻ്റെ റോൾ അഭിനയിക്കുന്നതിനെയാണ് ജീവിതം എന്ന് പറയുന്നത് ഒരു നമ്മളൊരു ആപ്പിൾ എടുത്ത് മുറിക്കാതിരിക്കട്ടെ ആപ്പിൾ തറയിൽ വീണു അല്ലെങ്കിൽ ഇടിച്ചിൽ വീണു നമുക്ക് വലിയ സങ്കടമില്ല എന്താ വെച്ചാൽ കടയിൽ നിന്ന് വേറൊരു ആപ്പിൾ വാങ്ങാം നമ്മൾ ആ മുറിക്കുന്ന കത്തി ഒടിഞ്ഞു പോയാലും വളഞ്ഞു പോയാലും നമുക്ക് വേറെ സങ്കടമില്ല എന്നുവെച്ചാൽ കടയിൽ നിന്ന് വേറൊരു കത്തി വാങ്ങാം പക്ഷെ വിരൽ മുറിഞ്ഞാൽ നമുക്ക് സങ്കടം എന്നുവെച്ചാൽ കടയിൽ നിന്ന് വേറൊരു വിരൽ വാങ്ങാൻ പറ്റില്ലല്ലോ ആകപ്പാട് ഒന്നല്ലേ ഉള്ളൂ എപ്പോഴും ഒന്നിന് വില കൂടുതലാണ് പ്രാധാന്യം കൂടുതലാണ് അതേപോലെ ഇതുപോലത്തെ അനേക ശരീരം നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇനിയും അനേക ശരീരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട് ഇത്രയും ദേഹത്തെയൊക്കെ ഉപയോഗിച്ച ആത്മാവ് ഒന്നേ ഒന്നാണ് അതുകൊണ്ട് ആത്മാവ് ദേഹത്തേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു വീട്ടിൽ 4 പെൺകുട്ടികളാണ് അവിടെ ഒരു ആൺകുട്ടിയാണെങ്കിൽ ആ ആൺകുട്ടിയെ തറയിലും വെക്കില്ല തോളത്തും വെക്കില്ല തലയിലും വെക്കില്ല രാജകുമാരനെ പോലെ എങ്ങനെയൊക്കെയാണ് വളർത്തുക അതേപോലെ ഒരു വീട്ടിൽ 4 ആൺകുട്ടികളാണ് ഒരു പെൺകുട്ടിയാണെങ്കിലും അവിടെ ആ പെൺകുട്ടിയായിരിക്കും ഓമന
എപ്പോഴും കുറച്ചുള്ളതിന് കടയിൽ തന്നെ ബസാറിൽ തന്നെ എന്തെങ്കിലും ഒരു സാധനം ഡിമാൻഡ് കൂടുതലാണ്, സാധനം കുറവുള്ളൂ വെച്ചാൽ ബ്ലാ കരിഞ്ചന്തയിൽ വിൽക്കാൻ തുടങ്ങും അല്ലേ. അതേപോലെ ശരീരം പിന്നെയും നിരവധി ഉണ്ട് നമുക്ക്, പക്ഷെ ആത്മാവ് ഒന്നേ ഉള്ളൂ. അവിടെ ദേഹത്തേക്കാൾ മുഖ്യമാണ് ആത്മാവ് എന്ന് മനസ്സിലാക്കുമ്പം നമുക്ക് മരണ ഭയമോ മരണ ദുഃഖമോ ഉണ്ടാവില്ല. മരിച്ചവർക്ക് വേണ്ടി നമ്മൾ കരയേണ്ട ആവശ്യമില്ല. ഒരാ നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു, 10 ദിവസം മെനക്കെട്ടിരുന്ന് കരഞ്ഞാലും മരിച്ച ആൾ എഴുന്നേറ്റ് വരും, ടൈം വേസ്റ്റ്. അത് ഒരു ഒരു വലിയ കാരണം മരിച്ചതിന് ശേഷം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ. അപ്പം യഥാർത്ഥത്തിൽ അതുകൊണ്ടൊന്നും ഒരു ഒരു ഉപകാരം കിട്ടുന്നില്ല എന്ന് വരുന്നുണ്ടോ? നമ്മൾ നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ വിചാരങ്ങൾക്ക് നമ്മുടെ തോട്ട്സിന് ഭയങ്കര ശക്തിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആത്മാവിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചടങ്ങുകളും ആചാരങ്ങളൊക്കെ ചെയ്യുന്നത്. അവരെവിടെ ഉണ്ടെങ്കിലും നന്നായിരിക്കട്ടെ, അവരെ ഭഗവാന്റെ അടുത്ത് എത്തിക്കുകയാണ് മന്ത്രങ്ങളിൽ കൂടെയൊക്കെ ചെയ്യുന്നത്, ശ്രീനാരായണൻ്റെ അടുത്തേക്ക് എത്തിക്കുകയാണ് പാദങ്ങളിൽ കൊണ്ടു ചേർക്കുകയാണൊക്കെ ചെയ്യുന്നത്. പക്ഷേ പ്രിയപ്പെട്ടവർ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ഭാഗത്ത് അവർക്ക് സങ്കല്പത്തിൻ്റെ ശക്തിയിലൂടെ അവർക്ക് അനുഗ്രഹം കൊടുക്കുകയാണ്, അവർക്ക് സപ്പോർട്ട് ആശ്രയം കൊടുക്കുകയാണ്, മറുഭാഗത്ത് നമ്മൾ അവരെ ദുഃഖിപ്പിക്കുകയാണ്. നമ്മുടെ ദുഃഖം, പ്രിയപ്പെട്ടവരുടെ ദുഃഖം ഒരു ശാപമായിട്ട് ആത്മാവിൻ്റെ പിറകെ പോകും. അടുത്ത ജന്മാർക്ക് ഒരു നല്ല കുടുംബവും നല്ല ശരീരവും നല്ല അച്ഛനും അമ്മയും നല്ല സഹോദരങ്ങളും നല്ല വിദ്യാഭ്യാസവും ആ എല്ലാ രീതിയിലുള്ള പുരോഗമനത്തിന് ഈ ഇവരുടെ ഈ കരയുന്നവരുടെ ദുഃഖം ശാപമായിട്ട് പിന്നാലെ പോയിട്ട് ഒരു വിഘ്നമായിട്ട് വരും, അവരെ പിടിച്ച് വലിക്കും. അതുകൊണ്ട് അവർക്ക് എത്തേണ്ടവിടെ എത്താൻ സാധിക്കില്ല. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം നമ്മൾ കമ്പാർട്ട്മെൻറ്റ് കയറുന്ന മുമ്പേ കുറേ പേരോട് ഉണ്ടായിരുന്നു. നമ്മളവിടെ ഇരുന്ന് അടുത്തുള്ളവരൊക്കെ ആയിട്ട് പരിചയപ്പെടും. ചിലപ്പോൾ നമ്മൾ വളരെ ക്ലോസ് ആകും, കുറച്ച് നേരം ദീർഘയാത്രയാണെങ്കിൽ കുറച്ച് ക്ലോസ് ആകും. നമ്മൾ ചായ വാങ്ങുമ്പോൾ അവർക്ക് കൊടുക്കും, അവർ വാങ്ങുമ്പോൾ നമുക്കും തരും, വളരെ ക്ലോസ് ആകും. പിന്നെ അവരുടെ സ്റ്റേഷൻ വരുമ്പം അവരിറങ്ങിപ്പോവും. നമ്മൾ സന്തോഷത്തോടെ ടാറ്റ പറഞ്ഞ് അയക്കാറുണ്ട്, ഉള്ളതൊരിക്കും സന്തോഷമായിട്ടിരുന്നു, പോകുമ്പോൾ സന്തോഷത്തോടെ ടാറ്റ പറഞ്ഞ് അയക്കും. നമ്മുടെ സ്റ്റേഷൻ വരുമ്പോൾ നമ്മൾ ഇറങ്ങിപ്പോകും, ആരും കരയാറില്ല ഇവിടെ. അതേപോലെ ഈ ജീവിതമാകുന്ന യാത്രയിലും നമ്മൾ ഈ കമ്പാർട്ട്മെൻറ്റിലെ ജീവിതമാകുന്ന ട്രെയിനിൽ കയറുമ്പോൾ തന്നെ അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മാമനും അവരൊക്കെ ഉണ്ടായിരുന്നു. ഒരു സ്റ്റേഷൻ വന്ന് വണ്ടി നിന്നപ്പോൾ ഒരു അനിയത്തി കയറി വന്നു, വേറൊരു സ്റ്റേഷൻ വന്ന് വണ്ടി നിന്നപ്പോൾ ഒരു അനിയൻ കയറി വന്നു, ഒരു സ്റ്റേഷൻ വന്ന് വണ്ടി നിന്നപ്പം ചിലപ്പം ഭാര്യ വരുമായിരിക്കാം, മോൻ വരുമായിരിക്കാം, മോൾ വരുമായിരിക്കാം. ഇങ്ങനെ കയറി ഒരു സ്റ്റേഷൻ വരുമ്പം അച്ഛനെ ഇറങ്ങിപ്പോണ്ടി വരും. ഉള്ളതൊരിക്കും നമ്മളൊക്കെ സന്തോഷമായിട്ട് ജീവിച്ചു, ഇറങ്ങിപ്പോകുമ്പോൾ സന്തോഷമായിട്ട് വിട പറയണം. ഇത്രയും കാലം നമ്മുടെ കൂടെ അവരുണ്ടായിരുന്നല്ലോ എന്നാ ആ പോസിറ്റീവായിട്ടുള്ള വശം കാണണം. ഇനി നമുക്ക് ഇത്രയും സുഖം തന്ന ആത്മാവ്, നമ്മുടെ ഇത്രയും നന്മകൾ ചെയ്ത ആത്മാവ്, നമുക്ക് ഇത്രയും പഠിപ്പിച്ചു വളർത്തി വലുതാക്കി നമ്മളെ യോഗ്യനാക്കി ആ ആത്മാവ് എവിടെയുണ്ടോ അവിടെ സുഖമായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ, അവർക്ക് നന്മ വരട്ടെ, മംഗളം വരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടത്. അല്ലാണ്ട് ഇരുന്ന് കരഞ്ഞ് അത് ആത്മാവിൻ്റെ പിന്നാലെ അതിനും ആ ആത്മാവിനും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ ദുഃഖം ആത്മാവിനെ പിടിച്ച് വലിക്കും, അത് തടസ്സമാണ്. അതുകൊണ്ട് എവിടെയുണ്ടോ, ഞാൻ കേട്ടിട്ടുണ്ട് നാരദ മഹർഷി ത്രിലോക സഞ്ചാരിയായിരുന്നല്ലോ, അപ്പോൾ അമ്മ മരിച്ചു എന്നുള്ള മെസ്സേജ് ഇട്ടപ്പോൾ അദ്ദേഹം വിചാരിച്ചു ആ ഇനി ത്രിലോകങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ ഓർമ്മ വരുമായിരുന്നു. നാരായണനാരായണ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് അമ്മയുടെ ഓർമ്മ വരുമായിരുന്നു. ഇനി എന്തായാലും തടസ്സമില്ലാണ്ട് ഇടയ്ക്ക് അമ്മടത്തേക്ക് പോകണ്ടല്ലോ, ഇനി യഥേഷ്ടം യാതൊരു ബന്ധമില്ലാണ്ട് ത്രിലോകങ്ങളിൽ സഞ്ചരിക്കാമല്ലോ എന്നാണ് അദ്ദേഹം ഓർമ്മിച്ചത്. അതായത് അമ്മയുടെ സ്നേഹം ഇല്ലാണ്ടോ അല്ലെങ്കിൽ അമ്മയുടെ ഉത്തരവാദിത്വം ഇല്ലാണ്ടോ അല്ല. പിന്നെ അതാണ് നമ്മൾക്ക് മരണത്തോടുണ്ടാവേണ്ട യഥാർത്ഥമായിട്ടുള്ള സമീപനം. ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ മരണം ആത്മാവ് പോകുന്നുണ്ട്, ആത്മാവ് പോകുന്നുണ്ട് സാധാരണ നമ്മൾ പറയാറുണ്ട്, പക്ഷെ അത് അടുത്ത യാത്രയിലേക്ക് അടുത്ത ശരീരത്തിലേക്കുള്ള പോക്കാണ്, അല്ലാതെ അവിടെ ഒരു അവ്യക്തത ഇല്ല എന്നുള്ള ഒരു ഒരു വ്യക്തതയാണെന്ന് തോന്നുന്നു നമുക്കില്ല. അതെ, ജനിക്കുന്നതിന് മുമ്പായിട്ടും എവിടെയായിരുന്നു നമുക്ക് അറിഞ്ഞുകൂടാ, മരിച്ചതിന് ശേഷം ആത്മ എവിടേക്ക് പോകണം നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമുക്ക് വ്യക്തമായി ഇങ്ങനെ പറയാൻ സാധിക്കുമോ, ജനിക്കുന്ന ഈ ശരീരത്തിൽ വരുന്നതിന്റെ മുൻപ്, ഇപ്പൊ ജനനം എന്ന് പറയുന്ന ശരീരത്തിലേക്കുള്ള പ്രവേശമാണെന്ന് പറഞ്ഞു, അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളും അല്ലെ, മരണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു എൻഡ് എന്നുള്ള രീതിയിലുള്ള നോട്ടം തന്നെ നമ്മള് പറയാല്ലേ, പുനരഭി ജനനം, പുനരഭി മരണം, പുനരഭി മാതാ ജഠരേ ശയനം എന്ന്. അതുകൊണ്ട് മരണമല്ല സത്യത്തിൽ, വീണ്ടും അമ്മയുടെ ഗർഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അമ്മമാരും പറയാറുണ്ട് 5 മാസമാകുമ്പം വയറ്റിൽ അനക്കം ഉണ്ടാവും, അതുവരയ്ക്കും ആ കുഞ്ഞ് ആ ശരീരം അമ്മയുടെ തന്നെ ദേഹത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷെ 5 മാസം കഴിയുമ്പോഴാണ് വേറൊരു വ്യക്തി അവിടെ തയ്യാറാകാൻ തുടങ്ങുന്നത്, ആ അപ്പോഴാണ് കൈകാലൊക്കെ അനങ്ങുന്നതൊക്കെ അമ്മ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ആത്മാവ് വേറൊരു ഭാഗം അഭിനയിക്കാൻ വേണ്ടിയുള്ള പോക്കാണെങ്കിൽ ഈ കരച്ചിലിന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഈ കരച്ചിൽ അവിടെ പിന്നെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. കാരണം കരയുന്നത് പലപ്പോഴും എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആത്മാവ് ഈ ശരീരം ഇനി പോകണമെങ്കിൽ അത് ഇനി ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണമല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ ആ തിരിച്ചുള്ള വിളിക്കൽ, കരയുന്നത് ആ ഒരു ആഹ്വാനം കൂടിയാണല്ലോ തിരിച്ചു വരണം. പലരും വായ കൊണ്ട് പറയാറുണ്ട് എൻ്റെ മോൻ എങ്ങനെയെങ്കിലും തിരിച്ചു വരണം, പക്ഷെ മോനെ തിരിച്ചു വരാൻ പറ്റില്ല.
ആ മോനെ അവിടെ തന്നെ ഉണ്ടെന്നിരിക്കട്ടെ, അടുത്ത ശരീരത്തിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അത് എന്ത് മാനസികാവസ്ഥ? തീർച്ചയായിട്ടും നമ്മളൊരു മരണസ്ഥലത്ത് പോയാൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് ആത്മാവിന് ശാന്തി കിട്ടട്ടെ, ആരും ദേഹത്തിന് ശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാറില്ല. സോ ദേഹത്തിന് ശാന്തി അശാന്തിയും ഇല്ല, പക്ഷെ ആത്മാവ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ മരിച്ച ബന്ധുമിത്രാദികൾക്കൊക്കെ സമാധാനം കൊടുക്കാനും ആശ്വസിപ്പിക്കാനും ഒത്തിരി ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞ് അവർ പല പ്രശ്നങ്ങളിലും പല കാര്യങ്ങളിലും ഒക്കെ ഇടപെടുമ്പം ഇത് മറക്കുകയും ചെയ്യും. പക്ഷെ ഈ നിൽക്കുന്ന ആത്മാവിന് എല്ലാം ഒറ്റ സെക്കൻഡിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആരോ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ തട്ടിപ്പറിച്ചെടുത്താൽ, അതുപോലെ ഈ മരിച്ചെടുക്കുന്ന ആത്മാവിൻ്റെ ബന്ധുക്കളും മിത്രങ്ങളും ശരീരവും ഇത്രയും കാലം സമ്പാദിച്ചുണ്ടാക്കിയ സമ്പത്തും വീടും എല്ലാം ഒറ്റ സെക്കൻഡിൽ അങ്ങ് നഷ്ടമായിരിക്കുകയാണ്. അത് വളരെ അസ്വസ്ഥമായിരിക്കും ആത്മാവ്. അതുകൊണ്ടാണ് ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നത്. പിന്നെ ആശ്വസിപ്പിക്കാനും ആരുമില്ല, എല്ലാവരും കരയുകയാണ്. ഇപ്പോൾ എനിക്ക് നല്ല സങ്കടമുള്ള സമയത്ത്, ഒരു സാധാരണ വ്യക്തിക്ക് നല്ല സങ്കടമുള്ള സമയത്ത്, ആ വ്യക്തി സങ്കടങ്ങൾ കടിച്ചമർത്തിയിരിക്കുകയാണ്, ആരെങ്കിലും പോയിട്ട് തോളത്തൊന്ന് തട്ടിയിട്ട് അയ്യോ എന്ത് പറ്റി എന്ന് മറ്റേ ചോദിച്ചാൽ അണ പൊട്ടിയതുപോലെ പുറത്തുറന്നു വരും അല്ലേ, ഒന്ന് ആശ്വസിപ്പിക്കുക എന്തെങ്കിലും ചോദിക്കുമ്പോഴാണ്. അതേപോലെ ഈ വന്നവരെല്ലാവരും കഴിഞ്ഞ കാര്യങ്ങളെല്ലാം വിളിച്ചും പറഞ്ഞും ഓർത്തും അത് തന്നെ പറഞ്ഞ് പറഞ്ഞ് കരയുമ്പം ആ ആത്മാവിൻ്റെ ദുഃഖം വർദ്ധിക്കുകയാണ്, ആ അതിൻ്റെ അശാന്തി വർദ്ധിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ശാന്തി കൊടുക്കുക വേണ്ടത്. അതുകൊണ്ട് കരയുന്നത് ശരിയല്ല. അവർക്ക് കാരണം അവർക്കും ഒരുപാട് സമ്മർദ്ദം ഈ ആത്മാവിനും, അടുത്ത ശരീരത്തിലേക്ക് പോയേ പറ്റൂ, പക്ഷെ ഇവിടെ നിന്നുള്ള ഈ വിളിയും കരച്ചിലും പ്രശ്നങ്ങളും കൂടുതൽ ബുദ്ധിമുട്ട്. അപ്പോൾ ശാന്തി കൊടുക്കുകയും അത് എത്ര കാലം നമ്മളത് ചെയ്തുകൊണ്ടിരിക്കണം? നമുക്ക് പിന്നീട് നമ്മുടെ നോർമൽ റുട്ടീനിലേക്ക് വന്നു വരണ്ടേ നമുക്ക്? അതെ, എല്ലാ മതത്തിലും മരണാനന്തര ക്രിയകളൊക്കെ ചെയ്യും. പിന്നെ ഓരോ വർഷവും ആ മരിച്ചവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ചടങ്ങുകൾ എല്ലാ മതത്തിലുമുണ്ട്. നമ്മളും കർക്കിടക മാസത്തെ വാവിനൊക്കെ എല്ലാവരും വന്നിട്ട് പിതൃക്കൾക്ക് വേണ്ടി ബലിയൊക്കെ കഴിക്കാറുണ്ട്. ആദ്യം അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർക്ക് വേണ്ട നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം ഒന്ന്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യില്ല, പിന്നെ മരിച്ചതിന് ശേഷം എന്തൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം? രണ്ടാമത്, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടും നമുക്ക് വേണ്ടിയിട്ടും നമ്മൾ അവർക്ക് ചെയ്യുന്നത് അല്ല അവർക്ക് എത്തുക. ഇപ്പോൾ എനിക്ക് എൻ്റെ മരണാനന്തരം എൻ്റെ പിന്നാലെയുള്ളവർ എനിക്ക് ചെയ്യുന്നത് എത്തുമായിരിക്കാം ശരി, ബാക്കി ഞാൻ ജീവിച്ചിരിക്കുമ്പം തന്നെ നല്ല കർമ്മങ്ങൾ ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം. ഞാനും ആത്മാവ്, ഞാൻ ആത്മാവാണെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. അവനവൻ ചെയ്തതാണ് അവനവന് കൂടുതലും കൂടെ വരിക. മറ്റുള്ളവരുടെ ശുഭസങ്കല്പത്തിന് ശക്തിയുണ്ട്, പക്ഷേ ഞാൻ ചെയ്താണ് എൻ്റെ കൂടെ വരാൻ പോണത്, അതാണ് കുറച്ചും കൂടെ ശക്തിശാലിയായിട്ടുള്ളത്. അത് കാരണം ജീവിച്ചിരിക്കുന്നവർ തന്നെ മരണാനന്തരം ഒരു ജീവിതം ഉണ്ടെന്നുള്ള ഓർമ്മയിൽ കൂടെ ഇത് മരണം ഒരു അവസാനമല്ല, അതിനുശേഷം എനിക്ക് നിലനിൽപ്പുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കർമ്മം ചെയ്യണം. അപ്പം മഹാഭാരതത്തിൽ പറയുന്നുണ്ട്, ഒരു ഗന്ധർവൻ ധർമ്മത്തിലോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ പറയും ഏറ്റവും അതിശയകരമായിട്ടുള്ള കാര്യം എന്താന്ന് ചോദിക്കും. അപ്പം പറയും, അപ്പോൾ ലോകത്തിലെ ഏറ്റവും അതിശയമായിട്ടുള്ള കാര്യം എന്താണെന്ന് ഗന്ധർവൻ ധർമ്മപുത്രനോട് ചോദിക്കുമ്പോൾ 16 ചോദ്യങ്ങളുണ്ട്, അതിലൊരു ചോദ്യം. അപ്പോൾ ധർമ്മപുത്രർ പറയും ഏറ്റവും അതിശയമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും മരിക്കും ഈ ഭൂമിയിൽ, പക്ഷെ ഞാൻ മാത്രം മരിക്കില്ല എന്ന വിചാരത്തോടു കൂടിയാണ് ഓരോരുത്തരും ജീവിക്കുന്നത് എന്ന് പറയും. എന്തുകൊണ്ടാ വെച്ചാൽ അതുകൊണ്ടാണ് നമ്മുടെ കർമ്മത്തിന് മേലെ നമുക്ക് ശ്രദ്ധ വരാത്തത്. ഒരു ദിവസം എനിക്കും ഇതെല്ലാം ഞാൻ ഈ ഉണ്ടാക്കിയതൊന്നും എൻ്റെ കൂടെ വരാൻ പോകുന്നില്ല, നാളെ ഈ പങ്കജം എന്നുള്ള പേര് പോലും ആൾക്കാരെല്ലാവരും മറക്കും, ഞാൻ എന്ത് ചെയ്തോ അതും ആൾക്കാർ മറക്കും, പക്ഷേ ഞാൻ ചെയ്ത കർമ്മം ഒരിക്കലും എന്നെ വിടില്ല, തീർച്ചയായിട്ടും എൻ്റെ കൂടെ വരും, അതിൻ്റെ ഫലം ഞാൻ ജന്മജന്മാന്തരം അനുഭവിക്കണം. നമ്മളൊരു മാമ്പഴമൊക്കെ കഴിച്ചിട്ട് എൻ്റെ കുരുവാണ് കളയുന്നത്, പക്ഷെ വർഷം വർഷം ആ കുരു വൃക്ഷമായിട്ട് മാറട്ടെ, എത്ര പഴം ആ മുതലാളിക്ക് കൊടുക്കാറുണ്ട്, എൻ്റെ യജമാനിന് കൊടുക്കാറുണ്ട്. അതേപോലെ ഞാൻ ചെയ്യുന്ന കർമ്മം വിത്തായിട്ട് മാറുകയാണ്, ഇന്ന് കർമ്മം ചെയ്യുന്നുണ്ട് ഫലം, അതിൻ്റെ ഫലം ഇന്ന് കഴിക്കുന്നുണ്ട്, അതിനോടൊപ്പം ഞാൻ വിത്തും കൂടെ വിതയ്ക്കുകയാണ്. അനേക ജന്മങ്ങളിലേക്ക് ഇതിൻ്റെ ഫലം ഞാൻ അനുഭവിക്കേണ്ടി വരും, നല്ലതാണെങ്കിൽ നല്ലത് തിന്മയാണെങ്കിൽ തിന്മ എന്ന ഓർമ്മയോടുകൂടി കർമ്മം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മരണദുഃഖം ഉണ്ടാവില്ല. അതാണ് നമ്മൾ സത്യത്തിൽ ചെയ്യേണ്ടത്, മരിച്ചതിന് ശേഷം കരടനെക്കാട്ടിലും. പിന്നെ ഒരിക്കൽ ഒരു വലിയ കൊള്ളക്കാരനുണ്ടായിരുന്നു, അയാൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എല്ലാ കൊള്ളരുതായ്മയും കൈമുതലായിട്ടുള്ള ആളാണ് ഞാൻ, എനിക്ക് ഈ ഇടയ്ക്ക് മാനസാന്തരം ഉണ്ടായി, നന്നാവണമെന്ന് എനിക്ക് ആശയുണ്ട്, അങ്ങേക്ക് എന്നെ നന്നാക്കാൻ പറ്റുന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ അങ്ങോട്ട് വന്നിരിക്കുന്നു, സത്യമായിട്ട് എനിക്ക് നന്നാവണം, നശിക്കാൻ ഇനി ബാക്കി ഒന്നുമില്ല, എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ അങ്ങ് നന്നാക്കണം, ഞാൻ എന്നെ പൂർണ്ണമായിട്ട് അങ്ങിൽ സമർപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് കുറച്ച് നേരം മെഡിറ്റേഷനിൽ ധ്യാനം നിരതനായിട്ടിരുന്നു. അതിനുശേഷം ധ്യാനത്തിൽ നിന്ന് ഉണർന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നീ എന്ത് വേണോ ചെയ്തോ, ഇത് നിനക്ക് എന്താണോ ഇഷ്ടം, നിനക്ക് എന്താണോ തോന്നുന്നത് അതെല്ലാം നീ ചെയ്തോ, നീ നന്നായിക്കോളും എന്ന് പറഞ്ഞു. ആൾക്ക് ദേഷ്യം വന്നു, 10-55 വയസ്സായി, എനിക്ക് ഇത്രയും കാലം ഞാൻ കൊള്ളതായ്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ, എനിക്കിഷ്ടമുള്ളത് ഇന്നതൊക്കെയാണ് ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ട് പിന്നെ ഞാൻ നന്നാകാനായിട്ട് ഏക ആശ്രയമായിട്ട് അങ്ങയെ സമീപിച്ചപ്പം ഇങ്ങനെയാണ് അങ്ങ് എന്നെ ഉപദേശിക്കേണ്ടത്, ഒരു നല്ല ഗുരുവാണെന്നല്ലേ എല്ലാവരും അങ്ങയെക്കുറിച്ച് പറഞ്ഞത്, ഇങ്ങനെയാണ് അങ്ങ് അങ്ങനെ ആ ശരണം പ്രാപിച്ച വ്യക്തിയെ ഗൈഡ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് തട്ടിക്കയറി.
അപ്പോൾ ഗുരു പറഞ്ഞു, ഞാൻ മെഡിറ്റേഷൻ ഇരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി അടുത്ത ആഴ്ച നീ മരിച്ചു പോകും, ഒരാഴ്ച നിനക്ക് ജീവിതമുള്ളൂ, അതുകൊണ്ട് ഇനി ഒരാഴ്ചത്തേക്ക് വേണ്ടി നീ വെറുതെ മൽപ്പിടുത്തം പിടിച്ച് നിന്നെ നിയന്ത്രിച്ച് കഷ്ടപ്പെടുത്തി, അതുകൊണ്ട് എന്തായാലും ഇത്രയും കാലം ഇങ്ങനെ ചെയ്തു, ഇനി ഒരാഴ്ച കൂടെ അല്ലല്ലോ ചെയ്തോ എന്ന് പറഞ്ഞു. അയാൾ അങ്ങ് ചിന്താതീതനായി, ചിന്തയിൽ മുഴുകി. അയാൾ പറഞ്ഞു ശരി, നൂറ്റിപ്പിണ്ടാണ്ട് എഴുന്നേറ്റ് പോയി. അയാൾ പോയിട്ട് അയാൾക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. അയാളുടെ സമ്പത്ത് മുഴുവൻ ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു, പാവങ്ങൾക്കൊക്കെ ദാനം ചെയ്തു, കുറേ വില്ലെഴുതി വെച്ചു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, ഇങ്ങനെ ഒത്തിരി നല്ലതൊക്കെ ചെയ്തു. ഗുരു പറഞ്ഞ ആ ദിവസം രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥനാ നിരതനായിട്ടിരിക്കുകയാണ്. അന്ന് രാത്രി 12 മണിയായി, പിറ്റേ ദിവസം രാവിലെ വെളുപ്പിനായി, എന്നിട്ടും മരിച്ചില്ല. 8 മണിയായി, 9 മണിയായി രാവിലെ, എന്നിട്ടും മരിച്ചില്ല. അയാൾ നേരെ ഗുരുവിൻ്റെ അടുത്ത് വന്നു. അങ്ങ് എന്താ പറഞ്ഞത്? അങ്ങ് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ എന്തെല്ലാം മണ്ടത്തര കാണിച്ചു വെച്ചത്, ഞാൻ ഈ ഒരാഴ്ച മദ്യപിച്ചില്ല, സിഗരറ്റ് വലിച്ചില്ല, കൊളർദായമൊന്നും കാണിച്ചില്ലെന്ന് മാത്രമല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ദാനവും ചെയ്തു, എന്നിട്ട് ഇപ്പോൾ തന്നെ ഞാൻ മരിച്ചില്ല. നുണ പറഞ്ഞു അല്ലേ, അങ്ങ് കപട സന്യാസിയാണ്, വലിയ മെഡിറ്റേഷൻ എന്നിട്ട് പറഞ്ഞ കാര്യമാണ്, സത്യം വെച്ചാൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, ഇതാ ഇപ്പോൾ ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, എന്താ അങ്ങടെ കാര്യം ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, മോനെ ഈ ഒരാഴ്ച നീ എന്തൊക്കെ ചെയ്തു എന്ന് ചോദിച്ചു. അത് എല്ലാ നല്ല കാര്യങ്ങളും പറഞ്ഞു. ഞാൻ മദ്യപിച്ചില്ല, ഇതൊന്നും ചെയ്തില്ല, ഞാൻ ഒത്തിരി ആരോടും വഴക്കുണ്ടാക്കാൻ പോയില്ല, തട്ടിക്കയറാൻ പോയില്ല എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു നിനക്ക് നന്നാവണമെന്നിട്ട് എൻ്റെ അടുത്ത് വന്നപ്പോൾ നീ നന്നായില്ലേ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞ പോലെ അതാണ് സത്യത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് വേണ്ടത്. ഒരു ദിവസം ഞാൻ മരിക്കും എന്ന് നമ്മൾ നേരത്തെ തന്നെ അക്സെപ്റ്റ് ചെയ്യണം. അതുകൊണ്ട് ഈ കാണുന്ന ഒന്നും ശാശ്വത, ഇതൊന്നും എൻ്റെ കൂടെ വരാൻ പോകുന്നില്ല, ഈ ശ്വാസം ആ സെക്കൻഡ് എല്ലാം എന്നെ വിട്ട് പോകും എന്ന് മനസ്സിലാക്കുമ്പോൾ, നമുക്ക് ഇതൊന്നും ഫൈനലല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ, നമുക്ക് നേരായ വഴി കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം ഇപ്പോൾ ഞാൻ ആത്മാവാണെങ്കിൽ ഞാൻ അടുത്ത ഞാനിത് നിർത്തുന്നില്ല. പലർക്കും അത് നിർത്താനുള്ള ഒരു, ഞാൻ എന്തായാലും ഇത് ഇതോടുകൂടി തീരാണല്ലോ, അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ അത് വീണ്ടും ഞാൻ അതിൻ്റെ ബാക്കി അവിടെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് അല്ലേ. എനിക്കിവിടെ വേറൊരു സംശയം, ഇപ്പോൾ ഞാൻ ഒരുപാട് ദുഷ്കർമ്മങ്ങൾ ചെയ്തു, നമ്മൾ നേരത്തെ കർമ്മം ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ, എൻ്റെ പുത്രൻ എനിക്ക് വേണ്ടിയിട്ട് എല്ലാ കർമ്മങ്ങളും ശേഷം, ഞാൻ മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഞാൻ ശരീരം വിട്ടുപോയതിന് ശേഷം എല്ലാ കർമ്മങ്ങളും ചെയ്തു, അവിടെ എൻ്റെ പാപത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? ഇനി വേറൊന്ന്, ഞാൻ വളരെ ശുദ്ധമായിട്ട് ജീവിക്കുകയാണ്, ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി എല്ലാവർക്കും ഉപകാരം ചെയ്ത് ഞാൻ എന്നെയും വിഷമിപ്പിക്കാതെ ഞാൻ മുന്നോട്ട് പോകുന്നു, ഞാൻ ശരീരം ഉപേക്ഷിച്ച് എൻ്റെ ബന്ധുമിത്രാദികൾ എനിക്ക് വേണ്ടി ഒരു കർമ്മവും ചെയ്തില്ല, അതെന്നെ ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവായിട്ട് ബാധിക്കുന്നു. ഒരാൾ ഒത്തിരി പാപകർമ്മങ്ങളൊക്കെ ചെയ്തു, പക്ഷേ അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാർ അദ്ദേഹത്തിന് വേണ്ടി നല്ലത് ചെയ്തു എന്നിരിക്കട്ടെ, പക്ഷേ അയാൾ ഒത്തിരി പാവം ചെയ്തവർക്ക് വേണ്ടി ആരും ചെയ്യില്ല, പോയത് നന്നായി എന്ന് വിചാരിക്കും, ഒന്നും ചെയ്യില്ല. രണ്ടാമത് ഇനി ചെയ്താലും അവരുടെ ശുഭഭാവന, അവരുടെ ഈ മരിച്ചതിന് ശേഷം ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും അവർ ചിട്ടയോടുകൂടി, ഈ ആത്മാവ് ഒരുപാട് ദുഷ്കർമ്മം ചെയ്തതാണ് എന്നത് മനസ്സിൽ വെച്ച് അതിനൊരു ശമനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ചെയ്തത്. അതിൻ്റെ ഫലം ഉണ്ടോ എന്നാണ്. ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തോ അതിൻ്റെ ആ ശുഭഭാവനയുടെ മനസ്സിൻ്റെ ശക്തി ഉണ്ടല്ലോ, അത് ആ വ്യക്തിയിലേക്ക് എത്തിച്ചേരും. ബാക്കി സത്യത്തിൽ ആ വ്യക്തി ചെയ്തതിൻ്റെ ഫലം ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരും. അതിനൊരു ചെറിയൊരു ലേശം ഇവർ ചെയ്യുന്നത് ലേശമൊരു ആശ്വാസമായിരിക്കാം എന്നല്ലാതെ ബാക്കി പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവരവർ ചെയ്തതിൻ്റെ ഫലം അവരവർ തന്നെ അനുഭവിക്കണം. ഒരു വ്യക്തി നല്ല ആളാണ്, പിന്മുറ തലമുറക്കാരെ അയാൾക്ക് വേണ്ടിയിട്ട് ഒരു മരണാനന്തക്രിയകളും ചെയ്തില്ല, എന്തെങ്കിലും തരത്തിൽ നെഗറ്റീവായിട്ട് ഇല്ല, അത് ബാധിക്കില്ല. എന്താ വെച്ചാൽ അയാളുടെ കർമ്മം അയാളെ രക്ഷിക്കും. പിന്തലമുറക്കാർ ഇങ്ങനൊരു വ്യക്തി നമുക്ക് ഇത്ര നല്ലത് ചെയ്തതാണ്, അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും നന്മ ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അവരുടെ ചെയ്യണമെങ്കിൽ അത് നല്ലത്, തീർച്ചയായിട്ടും അവർ ചെയ്യുകയും ചെയ്യും, നമ്മൾ നല്ല കർമ്മം ചെയ്ത് അവർ ചെയ്യും. ഇനി അവർ ചെയ്തില്ലെങ്കിലും നമ്മുടെ കർമ്മമാണ് നമ്മൾ അനുഭവിക്കുന്നത്, നമ്മുടെ കൂടെ വരും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് അല്ലേ. ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കിയിട്ട് എനിക്കിനിയും വീണ്ടും ഈ ശരീരം കഴിഞ്ഞാലും ഇനിയും കർമ്മം ചെയ്യേണ്ടി വരും, ഇനിയും ഇതുപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ടാവും, ഈ ഒരു ബോധം മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ബെഞ്ചി നേരത്തെ പറഞ്ഞ പോലെ എപ്പോൾ വേണമെങ്കിലും മരണം വരാം, ശരീരം വിട്ടുപോകുന്നത് ആർക്കും ഉറപ്പില്ലാത്തൊരു കാര്യം, ലോകത്തിൽ എനിക്കൊന്നും ഇത് മാത്രമേ ഒരു ഉറപ്പില്ലാത്ത കാര്യമുള്ളൂ, ഞാൻ എന്ന് ശരീരം വിടും എന്നത്. അതേപോലെ ഒരു പുതിയതായിട്ട് ഒരു ആത്മാനെ ഉണ്ടാക്കാനും സാധിക്കില്ല, ഉള്ള ഒരു ആത്മാവിനെ ഇല്ലാതാക്കാനും സാധിക്കില്ല. ഊർജത്തെക്കുറിച്ചും മാറ്ററിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഒക്കെ പറയും, ഒന്നും ഉണ്ടായിട്ടുമില്ല, നശിക്കാനും പോകുന്നില്ല, അതുകൊണ്ട് ഇതെല്ലാം ശാശ്വതമാണ്. പിന്നെ പരമാത്മാവിന് ഒരിക്കലും പരിവർത്തനം വരുന്നില്ല, ബാക്കി ഊർജത്തിനും മാറ്ററിനും
ആത്മാവിനും പരിവർത്തനം ഉണ്ടെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ബാക്കി പുതിയതായിട്ടൊരു ഇല്ലാത്ത ഇത്രയും കാലത്ത് ഇല്ലാത്തൊരു ആത്മാവിനെ പുതിയതായിട്ട് ഉണ്ടാക്കാനും പറ്റില്ല. നേരത്തെ നിലനിൽക്കുന്ന ആത്മാക്കളെ ഇല്ലാതാക്കാനും സാധിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആത്മാവ് സത്യവും ശാശ്വതവും ഒക്കെ ആണെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്കതിൻ്റെ അനുഭവം ഇന്ന് പലപ്പോഴും ഇല്ലാത്തത്. ആ ഒരു മാറ്റം കുറച്ച്, അല്ലെങ്കിൽ വേറെ രീതിയിൽ പറഞ്ഞാൽ ഒരു ഒരു പുകമറ അതിൻ്റെ മീതെ ഒരു അഴുക്ക് പിടിക്കുന്ന പ്രക്രിയ നടന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. പരമാത്മാവിനെ ഇത് ഒരിക്കലും ബാധിക്കുന്നില്ല. ബെഞ്ചി, നമ്മൾ ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ആത്മാവാണെന്ന് അറിഞ്ഞു, എനിക്ക് ഇനിയിപ്പോൾ മരണഭയം ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതാകുമോ? എനിക്കിനിയിപ്പോൾ ഒരു മാരക രോഗം വന്നു എന്ന് ഡയഗ്നോസ് ചെയ്താൽ എനിക്ക് ഞാൻ ആത്മാവാണല്ലോ എന്ന് വിചാരിച്ച് ശാന്തമായിട്ടിരിക്കാൻ സാധിക്കുമോ? ആത്മാ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിനെ തീർച്ചയായിട്ടും ശാന്തമാക്കും. എന്നുവെച്ചാൽ ഈ ശരീരമല്ല ഫൈനൽ, നമ്മുടെ വണ്ടി റിപ്പയറാണ്. അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കും, അത് മെക്കാനിക്ക് ശരിയാക്കും, അല്ലെങ്കിൽ അത് ചീത്തയായി പറഞ്ഞിട്ട് നമ്മളതിനെ അഴിച്ച് വിൽക്കും, അതിനെ അഴിച്ച് തൂക്കി ഇരുമ്പിൻ്റെ വിലയ്ക്ക് വിൽക്കുമായിരിക്കാം. പക്ഷേ ഡ്രൈവർ ഉണ്ടല്ലോ. അതേപോലെ ഈ ശരീരം അല്ല ആത്യന്തികം എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ദുഃഖമില്ലാണ്ടാവും. പക്ഷേ എന്നാലും ആത്മാവിനെ കുറിച്ചുള്ള ഒരു അഭ്യാസം, മെഡിറ്റേഷൻ്റെ ആ അഭ്യാസം വളരെയധികം സഹായിക്കും. വെറും അറിവ് മാത്രം പോരാ, അഭ്യാസം കൂടെ വേണം. കാരണം എത്രയോ പാരായണത്തിൽ നിന്ന് വളരെയധികം പേർ ആത്മാവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഈ ജ്ഞാനമൊക്കെ ഉള്ളവരും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഘട്ടങ്ങൾ വരുമ്പോൾ വളരെയധികം പതറിപ്പോകുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഭൗതികവാദികൾ എന്ന് പറയുന്നവരും ഇതിനെ പുച്ഛത്തോടുകൂടി ചിലപ്പോൾ കാണുന്നത്. അപ്പം നമുക്കിവിടെ വേണ്ടത് ഞാൻ ആത്മാവാണെന്ന് പറഞ്ഞാലും എനിക്കത് ജീവിതത്തിൽ കാണണം. നല്ല ഒരു ആധ്യാത്മിക അനുഭൂതിയുള്ള ഒരു വ്യക്തിക്ക് ദേഹത്തിന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള അസുഖം വന്നു, ഡോക്ടർ തന്നെ പറയണം 3 മാസം അല്ലെങ്കിൽ 4 മാസമേ ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ആ സമയത്ത് അവർക്ക് മനസ്സിലാവും ഈ ദേഹത്തിനോടും നമുക്ക് വിരക്തി വരാനുള്ള ഒരു അവസരം അത്. ഇത്രയേ ഉള്ളൂ ഈ ദേഹം, പിന്നെ ബാക്കിളിൻ്റെ കാര്യം പറയണ്ടല്ലോ. എല്ലാ ദിവസം നശിക്കുന്നതാണ്, ക്ഷയിക്കുന്നതാണ്, എല്ലാ ദിവസം വേദന തരുന്നതാണ് സ്വന്തം ദേഹം. ഭാര്യ വീട്ടിലാണെങ്കിൽ ഭർത്താവ് ഓഫീസിലാണ്, മകൻ അമ്മ വീട്ടിലാണെങ്കിൽ മകൻ സ്കൂളിലാണ്, ബാക്കിയുള്ളവരൊക്കെ നമ്മളെ വിട്ടു പിരിയും. ഈ ശരീരം ജന്മെടുത്തത് തൊട്ട് മരിക്കുന്നവരേക്കും ഒരിക്കലും നമ്മളെ വിട്ടു പിരിയാത്ത ഈ ദേഹം ഇതുപോലും ഇത്രയേ ഉള്ളൂ, ഇതും ദുഃഖം തരും, ഇതിനും മാറ്റമുണ്ടെന്ന് അറിയുമ്പം, ഇതിനോട് പോലും വിരക്തി വരുമ്പം ഒരു സ്വതന്ത്രമായ ഒരു അവസ്ഥ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ അഭ്യാസം ആ തലത്തിലേക്ക് നമ്മൾ എത്തിക്കും. അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലി പരീക്ഷകൾ വരുമ്പം നമ്മളങ്ങ് പതറിപ്പോകും. അതുകൊണ്ട് ബാക്കിയുള്ളവർക്കും നമുക്ക് യാതൊരു വ്യത്യാസമില്ല എന്നുള്ള അവസ്ഥ വരും. അതുകൊണ്ട് ആ ആത്മാ എന്നുള്ള വിചാരം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൊണ്ടുവരികയും അഭ്യസിക്കുകയും ചെയ്യും. കാരണം ഈശ്വരനും അഭ്യാസത്തിലൂടെ നിനക്ക് ഇതെത്താം, ഈ അവസ്ഥയിലെത്താം, അപ്പോഴാണ് സ്ഥിതപ്രജ്ഞനാവുന്നത് എന്നും ഗീതയിൽ പറയുന്നു. ബെഞ്ച്, ഇന്ന് നമ്മൾ ജനനം മരണം എല്ലാവരെയും കുഴക്കുന്ന ഈ പ്രതിഭാസങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ദുഃഖിപ്പിക്കുന്ന പ്രതിഭാസം, ഇതിനെ നോക്കിക്കാണാനുള്ളൊരു വ്യത്യസ്തമായൊരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഗീത നമുക്കത്, ഭഗവാൻ നമുക്കത് പ്രദാനം ചെയ്യുന്നു, വ്യത്യസ്തമായൊരു ആംഗിൾ എന്ന് വേണമെങ്കിൽ പറയാം. ഈ കോണിലൂടെ നമ്മൾ ഈ കാര്യങ്ങൾ ഇനി നോക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കും, അല്ലെങ്കിൽ ഒരു 95% പ്രശ്നങ്ങളും ഭയവും ഇതെല്ലാം ഇതോടുകൂടി അവസാനിക്കും. ഈ അഭ്യാസം ഇനി വീണ്ടും നമുക്ക് വരും എപ്പിസോഡുകളിൽ തുടരണം. ഇന്നത്തെ ഇത്രയും സമയത്തിന് ആത്മാവിൻ്റെ ആഴങ്ങളിലേക്കും ഈ ദുരൂഹമായ പ്രതിഭാസങ്ങളെക്കുറിച്ചും അതിലേക്ക് വെളിച്ചം വീശിയതിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഓം ശാന്തി. ജനനം മരണം ഈ പ്രതിഭാസങ്ങളുടെ ദുരൂഹത മനുഷ്യനെ എന്നും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, പലപ്പോഴും ഭയപ്പെടുത്തിയിട്ടുണ്ട്, മിക്കപ്പോഴും ദുഃഖിപ്പിച്ചിട്ടുമുണ്ട്. ആ ദുഃഖത്തിൽ നിന്നും ഭയത്തിൽ നിന്നും നമുക്ക് മുക്തമാകണം. ഭഗവാൻ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. ഗീതാമൃതം നൽകിയതിലൂടെ ആ ഭയത്തിൽ നിന്ന് ശാശ്വതമായ മോചനം തന്നെയാണ് ഭഗവാൻ ലക്ഷ്യമിടുന്നത്. ആ ഭയത്തിൽ നിന്ന് മോചനം നേടാൻ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം നാം ഇന്ന് പഠിച്ചു. എൻ്റെ ഉള്ളിലൊരു ആത്മാവുണ്ട് എന്നതിനേക്കാൾ സത്യമായ വാക്ക് ഞാൻ ആത്മാവാണ്, എൻ്റെ പുറത്താണ് ശരീരമുള്ളത്, എൻ്റെയാണ് ശരീരം, എൻ്റെ അല്ല ആത്മാവ്, കാരണം ഞാൻ തന്നെയാണ് ആത്മാവ്. ആ ബോധത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം, ആത്മാവിലെ ശക്തികളെ ഉണർത്താം, ഗുണങ്ങളെ ഉണർത്താം, അങ്ങനെ ജീവിതത്തെ സുന്ദരമായ ഒരു അനുഭവമാക്കി മാറ്റാം. യാത്രയിൽ തീർച്ചയായും ഞങ്ങളോടൊപ്പം തുടരണം. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുത്തതിനെല്ലാം മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. ഞങ്ങളുടെ നമ്പർ 9446820448, ഇമെയിൽ ID shivjyothimedia@gmail.com. വീണ്ടും ഈ എപ്പിസോഡ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാം,
www.timemission.tv.